പോയി ഓട്ടന് കറക്റ്റായി. സ്പീക്കർ അതിൻ്റെ അടുത്ത് തള്ളി വെക്ക്. അതിൻ്റെ അടുത്ത് കൊണ്ടുപോകും. നീ എങ്ങനെ അടി വെക്കണേ? നീ എങ്ങനെ അവിടെ നോക്കാതെ ഇപ്പൊ നോക്ക്. ഇതിനടിക്ക് ഒന്നുമേ കാണുന്നില്ല. അമ്മ ഇതിനടിക്കണ്ടേ? നീ അയില് പോട്ടെ. നീ വാ. ഞാൻ ഇങ്ങനെ റൈസ് ഞങ്ങൾക്ക് പണിയും തരൂല്ല. എന്നാ ഞാൻ പോണു. നല്ല റൈസ് ചെയ്യും. വെക്കാനേ അറിയില്ല. എങ്ങനെ വെച്ചറിയോ കമ്പിയൊക്കെ വെച്ചിട്ട്? അപ്പോൾ